പറയട്ടെ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടിക്ക് ഒരു കല്യാണാലോചന വന്നു. നല്ല അവൾക്ക് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു പയ്യനാണ്. അവരങ്ങനെ വിവാഹമൊക്കെ കഴിക്കാൻ തീരുമാനിച്ചു. തീരുമാനിച്ച് അവർ തമ്മിൽ ഒരു ധാരണയിലൊക്കെ എത്തി. അങ്ങനെ എപ്പോഴും സംസാരിക്കുക, അന്നൊക്കെ ലാൻഡ് ഫോണേ ഉള്ളൂ, അതിനകത്ത് നന്നായിട്ട് സംസാരിക്കും. അങ്ങനെ നല്ലപോലെ കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോകുമ്പോൾ കല്യാണ നിശ്ചയം വരെ എത്തി. കല്യാണ നിശ്ചയത്തിൻ്റെ ഡേറ്റ് ഉറപ്പിക്കാനായിട്ട് ഈ എല്ലാവരും മുതിർന്നവരെല്ലാം സംസാരിക്കുന്ന സമയത്ത് സ്ത്രീധനത്തിൻ്റെ വിഷയം വന്നു. സ്ത്രീധനം ചോദിക്കപ്പെട്ടു. അവിടെ പയ്യൻ്റെ അമ്മ ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് അന്നത്തെ ഒരു ഭീമമായ സംഖ്യ സ്ത്രീധനമായിട്ട് ആവശ്യപ്പെടേണ്ടേ. അപ്പോൾ ഇവരൊന്നും പെട്ടെന്ന് ഒരു വല്ലാത്തൊരു ജോൾട്ട് ആയിപ്പോയി പെൺവീട്ടുകാർക്ക്. പക്ഷേ കുറച്ച് നേരം ആലോചിച്ചതിന് ശേഷം ഈ പെൺകുട്ടി പറഞ്ഞു, ഞാനൊന്ന് ആ വരനുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി അദ്ദേഹമായിട്ട് സംസാരിച്ച് പറഞ്ഞു, എനിക്ക് ഒരു രൂപ എൻ്റെ കയ്യിലില്ല, കാരണം എനിക്ക് ജോബൊന്നും സെക്യൂർഡ് ആയിട്ടില്ല. എൻ്റെ ജോബ് വളരെ മിടുക്കനായിട്ട് പഠിച്ച ആളാണ് കേട്ടോ. ജോബ് വന്നിട്ട് ഇപ്പോൾ ഒരു പോയ സ്ഥിതിയിലാണ് ഇരിക്കുന്നതെന്ന് ആ സത്യം പറഞ്ഞു. ഉണ്ട്, പക്ഷെ അതൊരു പേരിനേ ഉള്ളൂ, അത് അവിടെ ചെന്ന് എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ആകെ ഒരു വഴിമുട്ടിയ അവസ്ഥയിലാണെന്ന് പറഞ്ഞു ആ ചെറുപ്പക്കാരൻ. അപ്പോൾ എന്തായെന്നറിയോ, അവർ തമ്മിലുള്ള ബോണ്ട് ഇനിയും കൂടി. കൂടിയിട്ട് ആ പെൺകുട്ടി അവരുടെ അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിച്ച് അച്ഛനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഏത് രീതിയിൽ ചെയ്യണമെന്ന് അവർ ഡിസ്കസ് ചെയ്ത് വിവാഹം മംഗളമായിട്ട് നടന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് ഈ വരൻ വന്നിട്ട് സമ്മതിക്കുകയാണ് എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന്. പക്ഷേ പൂർണ്ണമായിട്ടും ജോലി ഇല്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞില്ല. അത് പിന്നീട് പറയുന്നുണ്ട്, ഞാൻ അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളെല്ലാം കല്യാണത്തിൽ നിന്ന് പിന്മാറുമോ എന്നുള്ള ഭയമായിരുന്നു. പക്ഷേ അങ്ങനെ പിന്മാറുമോ, ഒരു പെൺകുട്ടിക്ക് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്മാറില്ല എന്നുള്ള അത് അവർക്ക് അത്ര അറിയില്ലായിരിക്കാം. അപ്പം ഈ ഒരു അവസ്ഥയും ഇന്നലെ നമ്മൾ കേട്ട ഈ അവസ്ഥയും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് ഈ പഴയ കാലത്ത് ഇതുപോലെ ഭീമമായ തുക വാങ്ങിച്ചെങ്കിലും അവർ ആ തുക വന്നിട്ട് കുറച്ചൊക്കെ പോയി. ഈ പയ്യന്മാർക്കുണ്ടല്ലോ ഈ അച്ഛൻ അമ്മ എന്ന് പറയുന്നത്, പെട്ടെന്ന് അങ്ങോട്ട് അവർക്ക് അത്രയും നാളും അവരുടെ കാര്യങ്ങൾ നോക്കിയ ആളുകളല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് അവർ ഇല്ല ഞങ്ങൾ തരില്ല, ഇത് കിട്ടിയത് സ്ത്രീധനം കിട്ടിയത് ഞങ്ങളുടെ, അങ്ങനെ പറഞ്ഞു ഒരിക്കലും ഈ പയ്യന്മാർ ഇരിക്കില്ല. സ്ത്രീധനം വാങ്ങിക്കരുത്, കൊടുക്കരുത് എന്നൊക്കെയാണെങ്കിലും ആ അച്ഛനും അമ്മയും, അതായത് പയ്യൻ്റെ സൈഡിൽ നിന്നുള്ള ആ അച്ഛനും അമ്മയും ഒരു ചെറുവിരൽ അനക്കണ്ടേ ഇവരുടെ ഒന്ന് സെറ്റിലാക്കി കൊടുക്കാൻ. അത് തന്നെത്താൻ ചെയ്യണം, തന്നെത്താൻ ചെയ്യണം. ചില ആളുകൾക്ക് പുഷ് ഉണ്ടാവില്ല, ആ പുഷ് കറക്റ്റായിട്ടാണ് കൊടുക്കേണ്ടത്. അല്ലാതെ റോങ് വേയിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് താങ്ങാനുള്ള ശക്തി ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇന്നത്തെ കാലത്തേക്ക് വരികയാണ്, ആ കഥയിൽ നിന്നും ഒരുപാട് മുമ്പോട്ട് പോയി ആ പെൺകുട്ടി ആ വീട്ടിൽ നിന്നും അപ്പായി ആ വരനെയും ആ ബിരുദവും മാത്രം കൊണ്ട് ഇനിയൊരു സ്ഥലത്ത് ചെന്ന് അവർ രണ്ടുപേരും ജോലി ചെയ്ത് വളരെ നല്ല നിലയിലായി. ഈ ഒരു 10-30 വർഷം മുമ്പിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അന്ന് ആ വിവാഹത്തിൽ നിന്ന് ആ പെൺകുട്ടി പിന്മാറിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ സ്ത്രീധനം ചോദിച്ചു എനിക്ക് വേണ്ട ഇയാളെ എന്നൊക്കെ പറയാതെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കി അതിനെ സ്ത്രീധനമെന്ന് കാണാതെ അത് നമുക്ക് ജീവിതം കെട്ടിപ്പടുക്കാൻ ഇത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി ആ പെൺകുട്ടി ആ ജീവിതത്തിലേക്ക് പോയില്ലേ, വിൽ പവർ ഫസ്റ്റ്. സെക്കൻഡ് തിങ് വന്നിട്ട് ആളുകളെ മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. അവരുടെ അച്ഛനെയും അമ്മയും നമുക്ക് തള്ളി പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവർ തന്നെ മനസ്സിലാക്കണം അവരെന്തുകൊണ്ടാണ് അങ്ങനെ. അവർക്ക് വിവരം ഇല്ലെങ്കിലോ വിദ്യാഭ്യാസം ഇല്ലെങ്കിലോ ഈ മക്കൾ പറഞ്ഞു കൊടുക്കണം ഈ അച്ഛനും അമ്മയ്ക്കും. അമ്മ അച്ഛൻ അങ്ങനെ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് അവരെ അവരുടെ കയ്യിൽ നിന്നും സ്ത്രീധനം വാങ്ങി അവരെങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മക്കൾ ധൈര്യപൂർവ്വം നട്ടലുയർത്തി ഈ ആൺമക്കൾ നിൽക്കണം. പെൺമക്കളാകട്ടെ, ഞങ്ങൾക്ക് കിട്ടുന്ന സ്വർണമോ സ്വത്തോ അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ഇൻഹെറിറ്റൻസ് ആയിട്ട് വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകാനായിട്ട് ഞങ്ങൾ പരിശ്രമിക്കുമെന്ന് വിചാരിക്കണം. അതായത് തുല്യമായിരിക്കണം. ഒരിക്കലും ഒരു സ്ഥലത്തും രണ്ട് തരമായിട്ട് മക്കളെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വീട് ഒരിക്കലും നന്നാവില്ല. നന്നാവില്ല എന്ന് മാത്രമല്ല, എപ്പോഴും പൊകഞ്ഞുകൊണ്ടിരിക്കും. പല വീടുകളിലും ഞാനങ്ങനെ കാണുന്നുണ്ട്. പെൺകുട്ടികൾക്ക് നിറയെ സ്ത്രീധനം കൊടുത്ത് അയക്കുകയും അവരത്രയും അങ്ങോട്ട് ഈ ആൺമക്കൾ പണിയെടുത്തുണ്ടാക്കുന്നത് പോലെ അവരുടെ ഭർത്താവ് പണിയെടുത്തുണ്ടാക്കുന്നില്ലെങ്കിൽ പിന്നെയും ഈ അമ്മയ്ക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കണം എന്നൊക്കെയുള്ള ചിന്തയാണ്. എന്തിനാണത്? നിങ്ങളെപ്പോഴും എന്നും നിങ്ങളുടെ ഒരു ഈ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടിട്ടില്ലേ, കോഴി തള്ള അത് കൊത്തിപ്പറക്കി നടന്ന് കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പറഞ്ഞു വിടും, പോയി പണിയെടുത്ത് നിന്നോളാൻ അല്ലേ. അതുപോലെ തന്നെ ആയിരിക്കണം മക്കളെ, അല്ല പെൺമക്കളെ ആണെങ്കിലും ആൺമക്കളാണെങ്കിലും. അങ്ങനെ കൂട്ടിനുള്ളിലിട്ട് വളർത്തി
കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെയാണ് നടന്നു വരുന്നത്. ഇപ്പം ആ പയ്യന് ഇത്രയും വീറോടെ സംസാരിച്ചിരുന്ന ആ ഒരു വിഷയത്തിൽ, വേറെ ഒരു ഡോക്ടർ മരിച്ച വിഷയത്തിൽ ഈ പയ്യൻ ഭയങ്കരമായിട്ട് ആർവത്തോടുകൂടി പറയുന്നുണ്ടായിരുന്നല്ലോ, ആരാണ് ഈ ഡോക്ടർ വന്ദനയെ കൊന്നതിന് ഉത്തരവാദി എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പോൾ ഇയാൾ അവിടെ നിൽക്കുകയല്ലേ, നമുക്കറിയില്ല എന്തെങ്കിലും പൊളിറ്റിക്കൽ വെൻഡേറ്റ് ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഐ ആം ജസ്റ്റ് ടോക്കിംഗ് ഓൺലി ഓൺ ദ സോഷ്യൽ കോൺസെപ്റ്റ്. ഇത് എന്തിനാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയട്ടെ, ഇത് വന്നിട്ട് തുല്യത ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ഞാനൊരു സ്ത്രീക്ക് വേണ്ടി, സ്ത്രീപക്ഷവാദിയൊന്നുമല്ല, ചില സ്ഥലങ്ങളിൽ പെൺകുട്ടികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വളരെയധികം സ്വത്തും പണവും എല്ലാം കൊടുത്ത് അവരെ എന്താ പറയണേ, വളരെ രാജകുമാരി പോലെ അയച്ചിട്ട് പിന്നെയും ഈ ബ്രദേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ട്. നിങ്ങൾ ഇതൊന്നും ചെയ്യല്ലേ, നിങ്ങളുടെ ലൈഫ് കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു 50 വയസ്സുള്ള അമ്മമാരായിരിക്കും ഇപ്പോൾ അമ്മായിയമ്മമാരായിട്ട് വരുന്നത്. അവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, പണ്ടത്തെ ആളുകളുടെ പോലെയല്ല. അതായത് എൻ്റെയൊക്കെ ഈ പരിപാടി, ഞാൻ, എനിക്ക് ആൺകുട്ടിയല്ല, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് പറയും. പക്ഷെ ഞാൻ പെൺകുട്ടിയെ വളർത്തുന്നുണ്ടല്ലോ, ഞാൻ ഒരിക്കലും സ്ത്രീധനം കൊടുത്തല്ലല്ലോ വിവാഹം കഴിപ്പിക്കാൻ പോകുന്നത്. എൻ്റെ ഇൻഹെറിറ്റൻസ് എപ്പോഴും എൻ്റെ കയ്യിലുള്ളത്, എൻ്റെ മകൾക്കുള്ള ഇൻഹെറിറ്റൻസ് ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പോൾ അത് അവൾക്കൊരു സുരക്ഷിതമായിട്ടുള്ള ഒരു സംഭവമായിട്ട് അവിടെ നിൽക്കും. അല്ലാതെ കുറേ പൊന്നും പണവും എല്ലാം കൂടെ അങ്ങോട്ടും എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് എന്ത് ചെയ്യണം എന്നറിയില്ല ഇളം പ്രായത്തിൽ. ഞാൻ ഇതിന് മുമ്പും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അത് അവർക്ക് അതുപോലെ യൂസ് ചെയ്യാനുള്ള ബുദ്ധിവൈഭവം ഉണ്ടായിരിക്കണം. നേരത്തെ പറഞ്ഞ പെൺകുട്ടിക്ക് ആ വൈഭവം ഉണ്ടായതുകൊണ്ടാണ് അവർ നന്നായിട്ട് ജീവിച്ചു പോയത്. അപ്പോൾ എല്ലാ പെൺകുട്ടികളും അങ്ങനെ ഒരു വൈഭവം ഉണ്ടാക്കാൻ ശ്രമിക്കണം ചെറുപ്പത്തിലെ മുതൽ. അമ്മമാർ പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയാണ്, ഇതാണ് നമ്മളുടെ എന്താ പറയുക, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, ഇങ്ങനെയാണ് നമ്മൾ ജീവിച്ചാലാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുക എന്നുള്ളത് അമ്മമാർ പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സ്വയം വായിച്ച് മനസ്സിലാക്കണം. ചില അമ്മമാർക്ക് ബുദ്ധി വൈഭവമൊക്കെ നമ്മളെ പോലെ ഉണ്ടാവണം എന്നില്ലല്ലോ, എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. പക്ഷെ നമ്മൾ ഈ ഇപ്പോൾ ഇന്നത്തെ വനിത, നാളത്തെ വനിത, ഇന്നലത്തെ വനിത എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇന്നലത്തെ വനിതയായിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ മകൾ ഇന്നത്തെ വനിതയാണ്. ആ കുട്ടിക്ക് മനസ്സിലാക്കേണ്ട രീതിയിൽ ഞാൻ ഈ സാമൂഹിക വിപത്തുക്കളെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി വിവാഹം കഴിക്കണോ ചൂസ് ചെയ്യുമ്പോഴൊക്കെ ഇതുപോലെ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, രണ്ട് കൂട്ടർക്കും ഇതിനകത്ത് പങ്കുണ്ട്. കൊടുക്കുന്നവർക്കുണ്ട്, വാങ്ങുന്നവർക്കുണ്ട്. അത് ഏത് രീതിയിലാണ് കൊടുക്കേണ്ടത്, ഏത് രീതിയിലാണ് വാങ്ങുന്നതെന്ന് ഡിസ്കസ് ചെയ്യുക. കല്യാണത്തിന് മുമ്പ് ഈ ഹസ്ബൻഡും വൈഫും ആകാൻ പോകുന്നവർ തമ്മിലിരുന്ന് ഡിസ്കസ് ചെയ്യുക. നേരത്തെ പറഞ്ഞ കഥയിൽ ആ ഡിസ്കഷൻ ഉണ്ടായതുകൊണ്ടാണ് വലിയ വിപത്തുക്കൾ ഉണ്ടാകാതെ ഒരു എന്താ പറയണ നല്ല സ്മൂത്തായിട്ട് ആ വിവാഹം നടന്നു പോവുകയും അവർ നന്നായിട്ട് ജീവിക്കുകയും ചെയ്യുന്നത്. ബാക്കിയുള്ളതൊക്കെ സെക്കൻഡറിയാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയും പുറകിൽ കിടന്ന് എന്ത് പറയുന്നു എന്നുള്ളത് സെക്കൻഡറിയാണ്. ഇഫ് യു ആർ ഹാപ്പി ഇൻ യുവർ ലൈഫ്, നിങ്ങളതൊന്നും കണക്കാക്കേ വേണ്ട. അവരവരുടെ ജീവിതം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നവരാണ്. ഇപ്പോൾ ആ യുവ ഡോക്ടർക്ക് സംഭവിച്ച തെറ്റ് അതാണ്. അദ്ദേഹത്തിന് എന്തായാലും അറിയാം, ഒരു ഡൗറി പ്രൊഹിബിഷൻ ആക്ട് ഇവിടെ ഉണ്ട്, ഇങ്ങനെ ഒരു നിയമം ഇവിടെ ഉണ്ട് എന്നുള്ളത് നന്നായിട്ട് അറിയാവുന്ന ഒരു ഡോക്ടറല്ലേ, ഇത്ര പഠിച്ച ആളല്ലേ. അപ്പോൾ അദ്ദേഹം അത് ചെയ്യുന്നെങ്കിൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന പരിപാടി സംബന്ധിച്ചു കൊടുക്കാൻ പാടില്ലല്ലോ. എത്രയേറെ എന്താ പറയണേ, ആളുകൾ പറയുന്നുണ്ടല്ലോ ഇത് വാങ്ങരുത്, കൊടുക്കരുത്, പോടോ പാട് നോക്കിയിട്ട് പറയുന്നുണ്ട്. പക്ഷെ ആ പോടോ പാട് നോക്കിയിട്ടെന്ന് പറയണ്ട എന്നാണ് ഞാൻ പറയുന്നത്. ഡിസ്കസ്, എന്താണ് അസലായിട്ട് വേണ്ടത്, എന്ത് തരത്തിലുള്ള ഒരു സപ്പോർട്ടാണ് ആ ഒരു പയ്യന് വേണ്ടതെന്ന് നോക്കണം. ആ പയ്യൻ്റെ വിവാഹം നടന്നില്ലെങ്കിൽ ആ പയ്യൻ പോയിട്ട് തൂങ്ങി മരിച്ചാലോ, ഞാൻ പറഞ്ഞ കഥയില്ലേ, അതായത് പൈസയില്ല, ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല, ഡിഗ്രി മാത്രമേ ഉള്ളൂ, തൻ്റെ സ്വന്തം വീട്ടിൽ അച്ഛനും അമ്മയും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്തൊരു പരിതാപകരമായിട്ടാണ് ആ പയ്യന് ആ കഥ ആ പെൺകുട്ടിയോട് പറഞ്ഞതെന്ന് അറിയോ. അതുകൊണ്ട് അന്ന് മുതലുള്ള ആ ബോണ്ടിങ് അവർക്ക് ഇന്നുമുണ്ട്. സോ ഇതൊരു വഴികാട്ടിയായിട്ടുള്ള ഒരു സ്റ്റോറി ആയിട്ട് എടുക്കണേ നിങ്ങൾ, അല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ എഴുതിട്ട് സ്ത്രീധനം കൊടുക്കൂല, വാങ്ങൂല, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് പറയുന്നതിന് മുമ്പ് ഇരുന്ന് ചിന്തിക്കുക, ലൈഫ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, ലൈഫ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ആ ഒരു കപ്പിൾ ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യമാണ്. അവർക്ക് അതിനുള്ള ബുദ്ധി ഇല്ലെങ്കിൽ ഒരു മൂന്നാമതൊരു കൗൺസിലറുടെ മുമ്പിൽ പോയിരുന്ന് സംസാരിച്ചെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ആ യുവ ഡോക്ടർ മരിക്കുകയുമില്ല, ആ പെൺകുട്ടിയുടെ ഫ്യാൻസി ആയിട്ടുള്ള ആ പയ്യൻ ജയിലിലും പോയിരിക്കുകയും പോവുകയില്ലായിരുന്നു ഇങ്ങനെ ഒരു കൗൺസിലറുടെ സഹായം തേടിയിരുന്നെങ്കിൽ, അല്ലേ? എനിക്ക് ഇത്രയും, എനിക്ക് ഹൃദയം ഇങ്ങനെ ടിക് ടക് ടക്ക് ഇടിക്കുന്നത് എനിക്ക് കേൾക്കാം. അതുകൊണ്ട് ഞാൻ നിർത്തട്ടെ, പിന്നീട് ഒരു ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. ദൈവത്തെ ഓർത്ത് ഇതൊരു സാമൂഹിക അവലോകന വീഡിയോ ആയിട്ട് എടുത്തു എല്ലാവരും ഒന്ന് സ്പ്രെഡ് ചെയ്യണേ പ്ലീസ്. താങ്ക് യു.